എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാന്താരി ബീഫ് റോസ്റ്റ് റെസിപ്പിയാണ്. ബീഫ് മേടിക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ 1.5 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ടുണ്ട്. 1 കിലോ ടു 1.5 കിലോ ബീഫിന് ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞ ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കാരണം ബീഫിനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി അത് വെന്തുകൊള്ളും. ഈ സമയത്ത് നമുക്ക് വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം മുഴുവനായിട്ടുള്ളതും 3-4 ഏലക്ക, 2 വറ്റൽമുളക്, ഒരു ചെറിയ കറുകപ്പട്ട, കുറച്ച് കറിവേപ്പിലയും കൂട്ടൊന്ന് ഫ്രൈ ചെയ്ത ശേഷം 4 സവാള അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ സവാള ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കാവുന്നതാണ്. കുരുമുളക് പൊടി ഇടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ബീഫ് വേവിക്കാൻ നേരം കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 15 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അരച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കാന്താരി അരച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ 15 കാന്താരിയാണ് അരച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാന്താരിയുടെ എരിവ് നോക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. കാരണം പല കാന്താരിക്കും പല എരിവായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇനിയും കാന്താരി അരയ്ക്കുമ്പോൾ അതിലേക്ക് ഞാൻ 15 കാന്താരിയും 2 തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്താണ് അരച്ചു കൊടുത്തിരിക്കുന്നത്. കറിവേപ്പില ചേർക്കുന്ന കാര്യം മറന്നു പോകരുത്. കാരണം കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കറിക്ക്. ഇപ്പം എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം തക്കാളി ആ മസാലയിൽ നല്ലതായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ അതിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ബീഫ് വേവിച്ചെടുത്തത്. പക്ഷേ അതിനകത്തുള്ള ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ആ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഗ്രേവി റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഗ്രേവി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇനിയും ഇതിലേക്ക് 1 സവാള ഫ്രൈ ചെയ്തതും 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനൊന്ന് ഗ്രേവി വറ്റിച്ചെടുക്കുന്നത്. ഇപ്പം ഏകദേശം ഗ്രേവിയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 2 വറ്റൽമുളകും അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് നമ്മൾ മല്ലിയിലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തീ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം മാത്രം ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറയുന്നതാണ്, ഉണങ്ങിയ ഉലുവേലയാണ് കസൂരി മേത്തി. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ കസൂരി മേത്തി ചേർക്കുമ്പോൾ കറിക്കൊക്കെ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. ഒരിക്കലെങ്കിലും ഈ ഒരു കസൂരി മേത്തി ചേർത്ത് ഏതെങ്കിലും ഒരു കറി ഒന്ന് തയ്യാറാക്കി എടുക്കണം. അന്നേരം നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഈ കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സെർവ് ചെയ്യാനുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള കാന്താരി ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.